ഒരു സ്വർണപാത്രത്തിൻ്റെ കഥ. ഇത് ഒരു ജാതക കഥയാണ്. ശ്രീബുദ്ധൻ്റെ പൂർവജന്മങ്ങളിൽ നടന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ആണ് ജാതക കഥകൾ എഴുതപ്പെട്ടിട്ടുള്ളത്. ഇനി കഥയിലേക്ക് പോകാം. പണ്ടൊരിക്കൽ ഭാരതത്തിൽ ശേരി എന്നു പേരുള്ള ഒരു കൊച്ചു ഗ്രാമം ഉണ്ടായിരുന്നു. അവിടെ രണ്ട് ചെറിയ കച്ചവടക്കാർ ജീവിച്ചിരുന്നു. പാത്രങ്ങളും ചട്ടികളും പിന്നെ കൈകൊണ്ടുണ്ടാക്കിയ വില കുറഞ്ഞ ആഭരണങ്ങളുമെല്ലാം വീട് വീടാന്തരം കയറിയിറങ്ങി വിറ്റാണ് അവർ ജീവിച്ചിരുന്നത്. ഒരു പരസ്പര ധാരണയിലാണ് അവർ കച്ചവടം ചെയ്തിരുന്നത്. അതായത്, ഒരാൾ പോകുന്ന സ്ഥലത്ത് മറ്റേയാൾ അതേസമയം പോകുകയില്ല. എന്നാൽ ഒരാളുടെ കച്ചവടം കഴിഞ്ഞാൽ അതേ സ്ഥലത്ത് മറ്റേയാൾ പോകുന്നതിന് എതിർപ്പുമില്ല. ഒരു ദിവസം അവരിൽ ഒരാൾ തൻ്റെ സാധനങ്ങൾ വിൽക്കുന്നതിനായി വിളിച്ചു പറഞ്ഞുകൊണ്ട് ഒരു ഇടവഴിയിലൂടെ പോകുകയായിരുന്നു. അയാളെ കണ്ട ഒരു ചെറിയ പെൺകുട്ടി അവളുടെ അമ്മൂമ്മയോട് പറഞ്ഞു, "അമ്മൂമ്മേ, അയാളുടെ കയ്യിൽ നിന്നും എനിക്ക് ഒരു വള വാങ്ങിത്തരൂ." അമ്മൂമ്മ പറഞ്ഞു, "മകളെ, നമ്മൾ പാവങ്ങളാണ്. അമ്മൂമ്മയുടെ കയ്യിൽ ഒറ്റ പൈസ പോലുമില്ല." അപ്പോൾ പെൺകുട്ടി പറഞ്ഞു, "നമ്മുടെ കയ്യിലുള്ള കരിപിടിച്ച ഉപയോഗമില്ലാത്ത ഒരു പാത്രമുണ്ടല്ലോ, അത് അയാൾക്ക് കൊടുത്ത് പകരം ആ വള വാങ്ങിയാലോ." ആശയം തെറ്റില്ലെന്ന് കണ്ട അമ്മൂമ്മ കച്ചവടക്കാരനെ തൻ്റെ കുടിലിലേക്ക് വിളിച്ചു. ഒറ്റ നോട്ടത്തിൽ അവർ പാവങ്ങളാണെന്ന് മനസ്സിലാക്കിയ കച്ചവടക്കാരൻ ആദ്യം അവരുടെ കുടിലിലേക്ക് കയറുവാൻ വിസമ്മതിച്ചു. ഉച്ചത്തോടെ അയാൾ പറഞ്ഞു, "നിങ്ങൾക്ക് പറ്റിയ വില കുറഞ്ഞ വളകളൊന്നും എൻ്റെ കയ്യിൽ ഇല്ല." വീണ്ടും വീണ്ടും അവർ നിർബന്ധിച്ചപ്പോൾ അയാൾ അവരുടെ വീട്ടിലേക്ക് കയറി. അമ്മൂമ്മ തൻ്റെ കയ്യിലുള്ള കരിപുരണ്ട ആ പാത്രം അയാളുടെ കൈകളിൽ കൊടുത്തു. അത് പരിശോധിക്കുന്നതിനിടെ പാത്രത്തിനടിയിൽ അയാൾ ചെറുതായൊന്ന് ഉരച്ചു നോക്കി. അത് സ്വർണം കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് അത്ഭുതത്തോടെ അയാൾ മനസ്സിലാക്കി. കുടിലനായ അയാൾ അവരെ ചതിക്കുവാൻ തീരുമാനിച്ചു. അയാൾ ഇങ്ങനെ വിചാരിച്ചു, "ഇത് ഇപ്പോൾ എടുക്കാതെ വേറൊരു ദിവസം വന്ന് വളയ്ക്ക് പകരം മറ്റെന്തെങ്കിലും ചെറിയ സാധനങ്ങൾ നൽകി ഇവരെ പറ്റിച്ച് ഈ പാത്രം സ്വന്തമാക്കണം." അയാൾ പറഞ്ഞു, "ഈ പാത്രം ഒന്നിനും കൊള്ളില്ല, ഞാൻ പോകുകയാണ്." അവിടെ നിന്നും ഇറങ്ങുമ്പോൾ അയാൾ സ്വയം ഇങ്ങനെ പറഞ്ഞു, "നാളെ തന്നെ വന്ന് ഈ പാത്രം കൈക്കലാക്കണം." രണ്ടോ മൂന്നോ മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ നമ്മുടെ രണ്ടാമത്തെ കച്ചവടക്കാരൻ അതേ വഴിയെ വരുവാനിടയായി. അയാളെ കണ്ട ഉടനെ പെൺകുട്ടി വീണ്ടും വള വാങ്ങിത്തരുവാൻ അവളുടെ അമ്മൂമ്മയോട് കരഞ്ഞു പറഞ്ഞു. ഒറ്റ നോട്ടത്തിൽ തന്നെ അയാൾ നല്ലവനാണെന്ന് അമ്മൂമ്മയ്ക്ക് മനസ്സിലായി. അമ്മൂമ്മ ഇങ്ങനെ വിചാരിച്ചു, "ഇയാൾ ആദ്യത്തെ കച്ചവടക്കാരനെപ്പോലെ കുടിലനല്ല, വളരെ നല്ലവനാണെന്ന് തോന്നുന്നു. വിളിച്ചു നോക്കാം." അയാൾ അവരുടെ വീട്ടിലേക്ക് കയറി. അമ്മൂമ്മ ആ കരിപുരണ്ട പാത്രം അയാളെ കാണിച്ചു. അത് പരിശോധിച്ചപ്പോൾ അയാൾക്ക് മനസ്സിലായി അത് സ്വർണമാണെന്ന്. നല്ലവനായ അയാൾ അമ്മൂമ്മയോട് പറഞ്ഞു, "ഇത് തനി തങ്കമാണ്. എൻ്റെ കയ്യിലുള്ള എല്ലാ സാധനങ്ങളും നിങ്ങൾക്ക് തന്നാലും ഇതിന് പകരമാവില്ല. അത്രയ്ക്ക് വിലപിടിച്ചതാണിത്." ഇത് കേട്ട അമ്മൂമ്മ അത്ഭുതസ്തബ്ധയായി കുറച്ചു നേരം നിന്നു. എന്നിട്ട് വിചാരിച്ചു, "ഇയാൾ നല്ലവനും സത്യസന്ധനും ആണ്. ഈ പാത്രം ഇയാൾക്ക് തന്നെ കൊടുത്തേക്കാം." അമ്മൂമ്മ സമ്മതിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, "എൻ്റെ കയ്യിലുള്ള എല്ലാ വസ്തുക്കളും പണവും എല്ലാം നിങ്ങൾ എടുത്തുകൊള്ളുക. വെറും 8 നാണയങ്ങളും എൻ്റെ ത്രാസും പിന്നെ ഈ സഞ്ചിയും മാത്രം എനിക്ക് തന്നാൽ മതി. സഞ്ചിയിൽ സ്വർണപാത്രം ഇട്ടുകൊണ്ട് പോകുവാനാണ്." ഇരു കൂട്ടരും
സന്തോഷത്തോടെ ആ കച്ചവടം നടത്തി. അയാൾ സ്വർണപാത്രം സഞ്ചിയിലിട്ട് നദിക്കരയിലേക്ക് നടന്നു. തൻ്റെ കയ്യിൽ ശേഷിച്ച 8 നാണയങ്ങൾ വഞ്ചിക്കാരന് കൊടുത്ത് അയാൾ നദിയുടെ മറുകരയിലേക്ക് യാത്രയായി. കുറച്ചു കഴിഞ്ഞപ്പോൾ ആദ്യത്തെ കച്ചവടക്കാരൻ വീണ്ടും അമ്മൂമ്മയുടെ കുടിലിലെത്തി. അമ്മൂമ്മയെ പറ്റിച്ച് പാത്രം കൈക്കലാക്കി. അത് വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് ചെയ്യുവാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി മനക്കോട്ട കെട്ടി ദിവാസ്വപ്നം കണ്ടുകൊണ്ട് ഒരു പുഞ്ചിരിയോടെ അമ്മൂമ്മ പറഞ്ഞു, നീ ചതിയനാണ്. ഞാൻ ആ പാത്രം മറ്റേ കച്ചവടക്കാരന് നൽകി. ഇത് കേട്ട് ഞെട്ടിപ്പോയ അയാൾ മറ്റേ കച്ചവടക്കാരൻ എവിടേക്കാണ് പോയതെന്ന് അമ്മൂമ്മയോട് ചോദിച്ചു. നദിക്കരയിലേക്കാണ് പോയതെന്ന് അമ്മൂമ്മ പറഞ്ഞപ്പോൾ അയാൾ അങ്ങോട്ട് വെച്ച് പിടിച്ചു. പക്ഷേ അയാൾ നദിക്കരയിൽ എത്തിയപ്പോഴേക്കും മറ്റേയാൾ മറുകര എത്തിയിരുന്നു. നിരാശ, കോപം, വിദ്വേഷം, അസൂയ ഇതെല്ലാം കൂടി അയാളെ ഒരു ഭ്രാന്തനാക്കി. അയാൾ നെഞ്ചത്തടിച്ചുകൊണ്ട് ചാടുവാൻ തുടങ്ങി. ഹൃദയസ്തംഭനം മൂലം അടുത്ത ക്ഷണത്തിൽ തന്നെ അയാൾ അവിടെ മരിച്ചു വീണു. ഈ കഥയുടെ ഗുണപാഠം: സത്യത്തിന്റെ മാർഗമാണ് ഏറ്റവും നല്ല വഴി. നിങ്ങളുടെ കുട്ടിയും ഇങ്ങനെ ചോദിച്ചു തുടങ്ങിയോ? കണ്ണ് ക്ഷീണിച്ചതാകാം, കാഴ്ച മങ്ങിയതാകാം. നല്ല കാഴ്ചയ്ക്കായി നിങ്ങളും ഇന്ന് തന്നെ ത്രിഫല ബ്രഹ്മി ഉപയോഗിച്ച് തുടങ്ങും. ത്രിഫല ബ്രഹ്മി.